തുടർന്ന് കേൾക്കുക. മൈഥിലിയെക്കുറിച്ച് ദേവദാസ് വിശദീകരിച്ചു. ആലീസ് കേട്ടുനിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഈയിടെ വീണ്ടും പഴയ പ്രപ്പോസലുമായി അവളുടെ അമ്മ ആളെ വിട്ടിരിക്കുകയാണ്. ഇക്കഥ വി പി അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുമില്ല, ദാസ് പറഞ്ഞു. മൈഥിലി ഇപ്പോൾ ഇവിടെ ഉണ്ടോ? ആലീസ് ചോദിച്ചു. ബാംഗ്ലൂരിലാണത്രേ. അതൊക്കെ കഴിഞ്ഞ കഥ. ദാസ് വിഷയം അവസാനിപ്പിച്ചു. ആലീസിനെ നോക്കി പുഞ്ചിരിച്ചു. ഫോൺ ശബ്ദിച്ചപ്പോൾ വത്സല റിസീവർ എടുത്തു. ഹലോ, ചൈതന്യ വിമൻസ് ഹോസ്റ്റൽ അല്ലേ? അതെ. ആ, വത്സലയാണോ? ഞാൻ ലക്ഷ്മിയമ്മാളാണ്. വത്സലയുടെ നെറ്റി ചുളിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കോളായിരുന്നു അത്. എന്തേ പതിവില്ലാതെ? വാക്കുകളിൽ വിനയം കലർത്തി വത്സല ചോദിച്ചു. ആവശ്യങ്ങൾ വന്നാൽ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ആവശ്യം എന്താണെന്ന് വത്സലയ്ക്ക് മനസ്സിലായില്ല. മൈഥിലി വന്നിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതിനെന്താ, ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ തന്നെ മൈഥിലിക്ക് പ്രാക്ടീസ് ആരംഭിക്കാമല്ലോ, വത്സല ഉയർത്തി പറഞ്ഞു. മാത്രമല്ല, അവളുടെ വിവാഹവും ഉടനെ നടത്തണം. ദാസുമായുള്ള പഴയ പ്രപ്പോസൽ വത്സലയും അറിഞ്ഞതല്ലേ? വത്സല പറഞ്ഞു. ആ മാസ്റ്റർ മരിച്ചതുകൊണ്ടായിരുന്നു അതങ്ങ് നീണ്ടുപോയത്. കഴിഞ്ഞൊരു ദിവസം ഞാൻ പിഷാരടിയെ ദാസിൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നു. പക്ഷേ ദാസിനെന്തോ ഒരു മനംമാറ്റം. വത്സല നിശബ്ദയായി. എനിക്ക് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. വത്സലയുടെ ഹോസ്റ്റലിലുള്ള ഒരു ടീച്ചറുമായി ദാസിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ കഥകൾ കേൾക്കുന്നുണ്ടല്ലോ. വത്സല ചെറുതായൊന്ന് ഞെട്ടി. ആരാണവൾ? ദാസിൻ്റെ മനം മാറ്റം കഴിഞ്ഞവൾ ആരാണെന്ന് എനിക്കൊന്ന് അറിയണ്ടേ? ലക്ഷ്മി അമ്മ പറഞ്ഞു. അങ്ങനെ ഒരാളെ എനിക്കറിയില്ല, പക്ഷേ ദാസിൻ്റെ കെയർ ഓഫിൽ ഒരാളിവിടെയുണ്ട്. ആലീസ് മ്യൂസിക് ടീച്ചറാണ്. അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല, വത്സല പറഞ്ഞു. അതെ, അത് തന്നെ. ഏതാനും നാൾ മുമ്പ് രണ്ടാളെയും ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടവരുണ്ട്. അവർ തമ്മിൽ പ്രേമമാണോ? അയ്യോ, അതൊന്നും എനിക്കറിയില്ല. അയാൾ ഇങ്ങോട്ട് കാണാൻ വരാറുമില്ല, വത്സല പറഞ്ഞു. അങ്ങോട്ടെന്തിനാ വരുന്നത്? അവൾ ക്രിസ്ത്യാനി പെണ്ണല്ലേ, അവളെ എനിക്കൊന്ന് കാണാമോ? അതിനെന്താ, ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് വന്നോളൂ. എന്തു ചെയ്യാനാ വത്സലേ? എൻ്റെ മോളുടെ ഓരോ പിടിവാശികളെ, ആ മാസ്റ്റർക്ക് താല്പര്യമില്ലെന്നറിഞ്ഞപ്പോൾ സകലതും ഉപേക്ഷിക്കാൻ ഞാൻ പറഞ്ഞതാ. കേൾക്കണ്ടേ, അവളൊരു ഡോക്ടറാണ്, അങ്ങനെയൊരു ബന്ധം മതിയെന്ന് പറഞ്ഞു നോക്കിയതാ. ദാസ് എം ബി എ അല്ലേ, വത്സല പറഞ്ഞു. എം എ കാരനാണെങ്കിലും അവൾ ഇഷ്ടപ്പെട്ടു പോയില്ലേ? ദാസിനെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് ശബ്ദമെടുത്തിട്ടാ കഴിഞ്ഞ തവണ മടങ്ങിയത്. അവളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത്. ഈ വാർത്ത കേട്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. എന്തെങ്കിലും ആശിച്ചാൽ കിട്ടും വരെ ശാഠ്യം പിടിക്കും, കിട്ടാതെ വന്നാൽ അതിനെ നശിപ്പിച്ചേ അടങ്ങൂ. അതാണ് മൈഥിലി. സ്കൂളിൽ പുറപ്പെടാൻ നേരത്ത് മാലതി ടീച്ചർ ആലീസിനോട് പറഞ്ഞു, കമൻ്റുകൾ ഉണ്ടാവും, നേരിടാനുള്ള ധൈര്യം കാണിച്ചാലേ പിടിച്ചു നിൽക്കാനാവും. എനിക്ക് കഴിയും ടീച്ചർ. മാത്യൂസിനെ പൂർണ്ണമായും ഒഴിവാക്കിയത് അവൾക്ക് കരുത്തും തണ്ടേടവുമായി. അയാളുടെ എല്ലാ അടവുകളും പിഴച്ചുപോയിരിക്കുന്നു. സ്കൂൾ ഗേറ്റ് കടന്നപ്പോൾ ആദ്യത്തെ കമൻ്റ് വന്നു, ആലീസ് ടീച്ചറുടെ പ്രേമപ്പനി തീർന്നു, ദേ വരുന്നു. കൂട്ടച്ചിരി മുഴങ്ങി. ആലീസ് തലയുയർത്തി നോക്കി. തണൽ മരത്തിന് ചുവട്ടിൽ 10 കുട്ടികൾ കൂടി നിന്ന് ചിരിക്കുന്നു. മാലതി ടീച്ചർ ആന്തലോടെ ആലീസിനെ നോക്കി. ആലീസ് അവർക്ക് നേരെ നടന്നു ചെന്നു. ടീച്ചർ അടുത്തു വരുന്നത് കണ്ടപ്പോൾ കുട്ടികൾ തെല്ല് പതറി. ആർക്കാ എൻ്റെ അസുഖം അറിയേണ്ടത്? വാക്കുകൾ മയപ്പെടുത്തി ആലീസ് ചോദിച്ചു. കുട്ടികൾ പരിഹാസ ചിരിയോടെ നിന്നു. ആലീസിന് പ്രേമിക്കാൻ കിട്ടിയൊരു കോമളൻ. ചെന്ന് പറഞ്ഞേക്കേ, ഇത് കേട്ടൊന്നും എനിക്ക് പ്രേമം വരില്ലെന്ന്. ആരോടാ ടീച്ചർ പറയേണ്ടത്? ഒരാൾ സംശയം ചോദിച്ചു. ആലീസിൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. നീയൊക്കെ ആർക്ക് വേണ്ടിയാണോ ഈ വൃത്തികെട്ട പണി ചെയ്യുന്നത്? അയാളോട്. മാന്യമായി ജീവിക്കുന്നവരെ ദ്രോഹിക്കാൻ ചിലർ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒരു ടീച്ചർ എന്നത് പോകട്ടെ. നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ ചേച്ചിയെയോ ഓർത്തെങ്കിലും ഇവരെ ക്രൂശിക്കാതിരുന്നൂടെ? നിങ്ങളോട് ഇവർ എന്ത് ദ്രോഹം ചെയ്തു? മാലതി ടീച്ചർ പിള്ളേരെ നോക്കി ചോദിച്ചു.
കുട്ടികൾ ഒന്നുമിണ്ടാതെ പരസ്പരം നോക്കി. ഫീസ് വാങ്ങാതെ ട്യൂഷൻ എടുക്കുന്ന സാറിന് കൊടുക്കുന്ന ഗുരുദക്ഷിണ നന്നായി. ടീച്ചർ വരൂ. മനസാക്ഷിയനുസരിച്ച് ഇവർ ചെയ്യാത്തിടത്തോളം ഒരുത്തിൻ്റെയും ദുഷ്പ്രചനം കേട്ട് തളരണ്ട. ഇതൊക്കെ പറയുന്നവർക്ക് ഇതേ വിധി ദൈവം കൊടുത്തോളും. സങ്കടം കടിച്ചമർത്തി ആലീസ് മാലതി ടീച്ചർക്കൊപ്പം നടന്നു. പിന്നിൽ നിന്ന് ഒരാർപ്പുവിളി പ്രതീക്ഷിച്ചതാണ്, പക്ഷേ അതുണ്ടായില്ല. ഏറ്റെന്ന് തോന്നുന്നു, പതുക്കെ മാലതി ടീച്ചർ പറഞ്ഞു. ശരിയാണെന്ന് ആലീസിനും തോന്നി. മാത്യൂസ് സാറ് ഫീസ് വാങ്ങാനും നമുക്ക് ട്യൂഷൻ തരുന്നത് ഇവരെങ്ങനെ അറിഞ്ഞടാ? ഒരാൾ കൂട്ടുകാരനോട് ചോദിച്ചു. ഏറെ പണിപ്പെട്ട ശേഷമാണ് മൈഥിലിക്ക് ദേവദാസനെ ലൈനിൽ കിട്ടിയത്. ദാസിന്റെ ശബ്ദം ചെവിയിൽ വന്നപ്പോൾ അവൾ ഇളകിയിരുന്നു. ഹായ്, ആരാന്ന് പറയാമോ? അവൾ കുസൃതിച്ചിരിയോടെ ചോദിച്ചു. മൈഥിലി. ദാസിന്റെ മറുപടി കേട്ടപ്പോൾ അവൾ ആനന്ദത്തോടെ പൊട്ടിച്ചിരിച്ചു. യാ, ഞാനിങ്ങ് പോന്നു. അങ്ങോട്ട് വിളിക്കാൻ എത്ര നേരമായി ട്രൈ ചെയ്യുന്നെന്നോ? എന്താ മൻ, ഒരു മൂഡില്ലാതെ? നത്തിങ്, ദാസ് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് ദാസിനെ കിട്ടാൻ ഞാൻ പലവട്ടം ശ്രമിച്ചു, നടന്നില്ല. വീട് മാറിയോ? ഇയാൾക്കെന്തു പറ്റി? എന്റെ വിശേഷമെങ്കിലും ചോദിക്കപ്പാ. മൈഥിലി മടങ്ങുന്നില്ലേ? ദാസ് പതിഞ്ഞ സ്വരത്തിൽ വീണ്ടും ചോദിച്ചു. എന്തിന്? പഠനമൊക്കെ തീർന്ന് ചികിത്സിക്കാൻ കഴിയുന്ന ഒരു ഡോക്ടറായിട്ടാ മൈഥിലി വന്നിരിക്കുന്നത്. അവൾ പൊട്ടിച്ചിരിച്ചു. എനിക്കൊന്ന് നേരിൽ കാണണം. ഇന്ന് വൈകിട്ട് ഫ്രീ ആണോ? മൈഥിലി ചോദിച്ചു. എന്തിനാ, എന്താ കാര്യം? ഫാദർ ഇപ്പോൾ ഇല്ലല്ലോ, എങ്കിലല്ലേ ചുരൽ പ്രയോഗത്തെ ഭയക്കേണ്ടതുള്ളൂ. അവൾ തമാശ പൊട്ടിച്ചു. പക്ഷേ ദാസ് നിശബ്ദനായപ്പോൾ അവൾ ചിരി നിർത്തി ഗൗരവത്തിലായി. ദാസിന് ഇതെന്തു പറ്റി? എന്തു പ്രതീക്ഷയോടെയാണെന്നോ ഞാൻ വന്നത്? പഴയ മട്ടിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് മതി മൈഥിലി, അതിനെ എനിക്ക് കഴിയൂ. ദാസ് തുറന്നു പറഞ്ഞു. ഇപ്പോഴെന്താ ഇങ്ങനെ തോന്നാൻ? എനിക്ക് താല്പര്യമില്ലെന്ന് ദാസ് കരുതിയോ? ദാസിന്റെ അച്ഛൻ മരിച്ചതുകൊണ്ടല്ലേ നമ്മുടെ പ്രപ്പോസൽ തൽക്കാലം നിന്നുപോയത്? എനിക്കാണെങ്കിൽ ഒരു വർഷത്തെ കോഴ്സ് കൂടി ബാക്കിയുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞപ്പോൾ ഒരു വർഷം കഴിയട്ടെ എന്ന് ഞാനും കരുതി. എന്നിട്ടും പലതവണ ഞാൻ ദാസിനെ വിളിച്ചില്ലേ? മൈഥിലിയുടെ വാക്കുകളിൽ നൊമ്പരം നിറഞ്ഞു. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു. മൈഥിലിക്ക് അറിയാമല്ലോ, അച്ഛന് നമ്മുടെ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു. അതോടെ അത് അവസാനിച്ചതായി ഞാൻ കരുതി. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന പിഷാരടിയെ ഞാൻ മടക്കി അയച്ചതും. നോ, എനിക്കറിയണം ദാസിനെന്താ ഒരു മനമാറ്റമെന്ന്, മൈഥിലി പരുഷമായി ചോദിച്ചു. മൈഥിലി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നോ, എനിക്ക് ഉടനെ ദാസിനെ കാണണം, കണ്ടേ തീരൂ. സിയു, ഞാൻ വിളിക്കാം. അയാൾ ഫോൺ വെച്ചു. ദേഷ്യത്തോടെ മൈഥിലി ഫോൺ സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. കട്ടിലിൽ കമിഴ്ന്നു വീണു. ആ സമയം അടുത്ത മുറിയിൽ നിന്നും ലക്ഷ്മി അമ്മ അവൾക്ക് സമീപം വന്നു. നമുക്ക് ആ ബന്ധം വേണ്ട മോളെ, നിന്റെ നിർബന്ധം ഒന്നുകൊണ്ടാണ് വീണ്ടും പിഷാരടിയെ ഞാൻ അയച്ചത്. ആ അധ്യായം അവസാനിച്ചെന്ന് അയാൾ പറഞ്ഞത്. നമ്മുടെ അഭിമാനത്തിന് മുറിവേറ്റിരിക്കുകയാണ്. ദാസ് എന്താ അങ്ങനെ പറയാൻ? അതാ എനിക്കറിയേണ്ടത്. മൈഥിലി എഴുന്നേറ്റിരുന്നു. അയാൾ ഇപ്പോൾ ഒരു മ്യൂസിക് ടീച്ചറുടെ പിന്നാലെയാണ്. മമ്മി! മൈഥിലി ഞെട്ടിപ്പോയി. സത്യമാണ് മോളെ, അതാണ് ഞാൻ പറഞ്ഞത്, ഇനി അയാളുമായി നമുക്കൊരു ബന്ധവും വേണ്ട എന്ന്. മ്യൂസിക് ടീച്ചറോ? ആരാണവൾ? കിതപ്പോടെ മൈഥിലി ചോദിച്ചു. ആലീസ് എന്നാണത്ര പേര്. ആ കിഴവൻ പാലായിലോ മറ്റോ കുറേ കാലം കഴിഞ്ഞില്ലേ? അവിടുത്തുകാരിയാ? ദാസാത്ര അവളുടെ ലോക്കൽ ഗാർഡിയൻ. ഇതൊക്കെ അറിഞ്ഞിട്ട് മമ്മി എന്താ എന്നെ അറിയിക്കാതിരുന്നത്? മൈഥിലി പൊട്ടിത്തെറിച്ചു. അയാൾക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിന്റെ പിന്നാലെ നടക്കാൻ നിനക്ക് നാണമില്ലേ? നീ ഒരു ഡോക്ടറാണ്. മമ്മി മിണ്ടരുത്, മൈഥിലി ഗർജിച്ചു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അവർ എഴുന്നേറ്റ് പോയി. ദാസ് ഒഴിഞ്ഞുമാറിയതിന്റെ കാരണം അപ്പോഴാണ് മൈഥിലിക്ക് വ്യക്തമായത്. തന്നിൽ നിന്ന് മനസ്സുമാറ്റാൻ കഴിയുന്ന എന്തു വിദ്യയാണ് വെറുമൊരു മ്യൂസിക് ടീച്ചർക്കുള്ളത്? ദാസിനെ അവൾ വലയിൽ കുടുക്കിയതാവണം. അതനുവദിക്കില്ല ഈ മൈഥിലി. മോളെ, ലക്ഷ്മിയമ്മ മകൾക്ക് പിന്നാലെ ചെന്നു. എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല മമ്മി. മമ്മിയാണ് എല്ലാത്തിനും കാരണം. ദാസിന്റെ അച്ഛൻ മരിച്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞതല്ലേ, 3 മാസം കഴിയട്ടെ എന്ന് മമ്മി പറഞ്ഞു. എന്നെ നിർബന്ധിച്ച് ബാംഗ്ലൂർക്ക് അയച്ചു. അത് മോളെ, ഒരു മരണം കഴിഞ്ഞ ഉടൻ അയാളെ സമീപിക്കുന്നത് ഔചിത്യമാണോ? പിന്നെ നിന്റെ പഠിത്തവും നോക്കണ്ടേ? എന്നിട്ടിപ്പെന്തായി? എനിക്കറിയാം മമ്മിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന്.
മൈഥിലി, നീ ഇല്ലാത്തത് പറയരുത്. എനിക്ക് ദാസിന് വേണം. ദാസിനെ അല്ലാതെ മൈഥിലി മറ്റാരെയും വിവാഹം ചെയ്യില്ല, അതുറപ്പാണ്. എന്റെ മമ്മി അത് സാധിച്ചു തരുമെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നു. മമ്മിക്കിതിന് കഴിയില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല, സത്യം. മൈഥിലി രോഷത്തോടെ പറഞ്ഞു. ലക്ഷ്മിയമ്മാൾ ഉൾക്കിടലത്തോടെ മകളെ നോക്കി. ഒന്നു പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്നവളാണ് മൈഥിലി. അവൾ എവിടെയുണ്ട്? മൈഥിലി ചോദിച്ചു. വത്സലയുടെ ഹോസ്റ്റലിൽ. ഞാൻ വത്സലയെ വിളിച്ചിരുന്നു. അവർ തമ്മിലുള്ള ബന്ധമൊന്നും അവൾക്കറിയില്ലത്രേ. പക്ഷേ വാക്കുകളിലെ ഉരുണ്ടുകളി ഞാൻ ശ്രദ്ധിച്ചു. പല സ്ഥലത്ത് വെച്ചും അവരെ കണ്ടവരുണ്ട്. പിഷാരടി കഴിഞ്ഞൊരു ദിവസം ഹോസ്പിറ്റലിൽ വെച്ചും കണ്ടത്രേ. മൈഥിലി ചെറുതായൊന്ന് നടുങ്ങി. എനിക്കവളെ ഒന്ന് കാണണം, മൈഥിലി പറഞ്ഞു. നീ എന്ത് വിഡ്ഢിത്ത മണി പറയുന്നത്? അത്രയ്ക്ക് തരം താഴാനോ? ദാസിന്റെ കാര്യത്തിൽ ഞാൻ എന്തിനും തയ്യാറാണ്, മൈഥിലി ഉറച്ചു തന്നെ. നീ പോകേണ്ട, ഞാൻ അവളെ കാണുന്നുണ്ട്. ലക്ഷ്മിയമ്മാൾ മുറിയിൽ നിന്നും പുറത്തു വന്നു. വിസിറ്റിംഗ് റൂമിൽ ക്യാൻവാസ് കസേരയിൽ കിടന്ന് രാമഭദ്രയ്യങ്കാർ പതുക്കെ ഒന്ന് തലപൊക്കി നോക്കി. നന്നായി, നിന്റെ കളി അയാളുടെ അടുത്ത് വില പോവില്ല ലക്ഷ്മി. അയ്യങ്കാർ ശബ്ദം താഴ്ത്തി ചിരിച്ചു. ദേ മനുഷ്യ, നാവടച്ച് കിടന്നോണം. ലക്ഷ്മിയമ്മാൾ ദേഷ്യപ്പെട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. രാമഭദ്രയ്യങ്കാർ മനസ്സിൽ ചിരിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. 3 മണിയോടെ ലക്ഷ്മിയമ്മാളിന്റെ കാർ ഹോസ്റ്റലിന് മുന്നിൽ ചെന്നു നിന്നു. മുറിയിലേക്ക് കയറി വന്ന ലക്ഷ്മിയമ്മാളെ കണ്ട് വത്സല അമ്പരന്നുപോയി. പട്ടുസാരി വാരിച്ചുറ്റി പണ്ടങ്ങളുടെ പ്രഭയുമായി കയ്യിൽ സെല്ലും പിടിച്ച് സാക്ഷാൽ ലക്ഷ്മിയമ്മാൾ മുന്നിൽ നിൽക്കുന്നു. വത്സല ചാടി എഴുന്നേറ്റു. ലക്ഷ്മിയമ്മാൾ ഇരിക്കൂ, ഞാൻ ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. അവൾ ഉപവിഷ്ടയായി. ഇപ്പോ മൈഥിലിയുടെ പഴി മുഴുവനും ഞാനാണ് കേൾക്കേണ്ടത്. കുറ്റം എന്റെ മേൽ കെട്ടിവെക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. 6 മാസം കഴിഞ്ഞു മതി ദാസിനെ സമീപിക്കേണ്ടത് എന്ന് ഞാനങ്ങ് പറഞ്ഞുപോയി. വത്സല ഒന്നും പറയാതെ കേട്ടിരുന്നു. ദാസിന്റെ പുതിയ അടുപ്പമറിഞ്ഞ് അവൾ ഭ്രാന്തെടുത്ത് നിൽക്കുക. അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോയെന്നറിയണം. നേരിട്ട് അന്വേഷിക്കുന്നതല്ലേ നല്ലത്? അതാ ഞാൻ തന്നെ പുറപ്പെട്ടു പോന്നത്. കഥ തുടരും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം TN കൃഷ്ണ. നന്ദി.